ധവള വിപ്ലവത്തിന്റെ കഥ പറയുമ്പോൾ ഡോക്ടർ വി കുര്യന്റെ ജീവിതത്തിലെ പ്രധാന ഏടുകൾ കൂടി പറയേണ്ടത് അത്യാവശ്യമാണ്. പ്രഭുവൻദാസ് പട്ടേൽ ആനന്ദിനെ തന്റെ വിരസമായ ജീവിതം ഉപേക്ഷിച്ച് ബോംബെയിലേക്ക് പോവാൻ ഒരുങ്ങിയ ഡോക്ടർ വി കുര്യനെ 2 മാസത്തേക്ക് 600 രൂപ ശമ്പളത്തിലാണ് ഖൈറ സഹകരണ സംഘത്തിലേക്ക് പ്രഭുവൻദാസ് പട്ടേൽ ക്ഷണിക്കുന്നത്. അവിടെ നിന്നുമാണ് ധവള വിപ്ലവത്തിന്റെ അസാധാരണമായ കഴിവും നേതൃത്വ ഗുണവും സത്യസന്ധതയുമുള്ള ആളായിരുന്നു പ്രഭുവൻദാസ് പട്ടേൽ. ഗുജറാത്തിലെ ഒരു പ്രമുഖ രാഷ്ട്രീയ നേതാവ്. എന്നിരുന്നാലും ഒരു സാങ്കേതിക വിദഗ്ധൻ എന്ന നിലയിലുള്ള ഡോക്ടർ വി കുര്യന്റെ ഉപദേശങ്ങളെ അദ്ദേഹം മാനിച്ചിരുന്നു. അതുപോലെ തന്നെ സഹകരണ സംഘത്തിന്റെ പ്രവർത്തനത്തെയും വ്യവസായത്തെക്കുറിച്ചുമുള്ള അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടുകളിൽ ഡോക്ടർ വി കുര്യനും വിശ്വസിച്ചിരുന്നു. ഖൈറ കർഷകരെക്കുറിച്ചും അവരുടെ കാഴ്ചപ്പാടുകളെക്കുറിച്ചും നന്നായി അറിയാമായിരുന്ന അദ്ദേഹം അവരുടെ ആവശ്യങ്ങളെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അവരുടെ പ്രതിനിധിയായി നിലകൊണ്ടു. സഹകരണ സംഘത്തിന്റെ ഉയർച്ചയ്ക്കായി ഏവരും അവരുടെ കഴിവിനൊത്ത് പരിശ്രമിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്താൻ അദ്ദേഹം എന്നും ശ്രമിച്ചിരുന്നു. പ്രഭുവൻദാസ് പട്ടേലിന്റെ സുഹൃതം ആകട്ടെ ഡോക്ടർ വി കുര്യന് മഹത്തായ ഒരു പാഠമാണ് നൽകിയത്. സ്വകാര്യ ലാഭങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുമ്പോൾ കിട്ടുന്ന സന്തോഷം കേവലം താത്കാലികമാണെന്നും മറ്റുള്ളവർക്കായി പ്രവർത്തിക്കുമ്പോൾ കിട്ടുന്നതാണ് യഥാർത്ഥ സന്തോഷമെന്നും അതിൽ നിന്നും ലഭിക്കുന്ന സാമ്പത്തിക ലാഭമാവട്ടെ ഇപ്പോൾ കിട്ടുന്നതിലും വലുതാണെന്നും അദ്ദേഹത്തിന് മനസ്സിലായി. താൻ പരിചയപ്പെട്ടിട്ടുള്ള ഡയറി മേഖലയിലെ അതിപ്രഗത്ഭന്മാരിൽ ഒരാളാണ് ധലയ എന്നും അദ്ദേഹം ഇല്ലായിരുന്നെങ്കിൽ ആനന്ദിലെ ഈ ചരിത്ര മുഹൂർത്തം സാധ്യമായിരുന്നില്ല എന്നും ഡോക്ടർ വി കുര്യന്റെ ആത്മകഥയിൽ പരാമർശിച്ചിട്ടുണ്ട്. ഡോക്ടർ വി കുര്യന്റെ അതിയായ നിർബന്ധത്തിന് വഴങ്ങിയാണ് ഹരിചന്ദ് ധലയ ആനന്ദിലേക്ക് എത്തുന്നത്. കാരണം ഖൈറ സഹകരണ സംഘത്തിന്റെ അനന്ത സാധ്യതകളെ ഉപയോഗപ്പെടുത്തുവാൻ അസാധാരണ ബുദ്ധിശക്തിയുള്ള ഒരു ഡയറി സാങ്കേതികത്തിന്റെ സേവനം അനിവാര്യമായിരുന്നു. ഇരുവരും തമ്മിലുള്ള തൊഴിൽ വിഭജനം ലളിതമായിരുന്നു. സംസാര പാടവമുള്ളതിനാൽ ഡോക്ടർ വി കുര്യൻ സംസാരിക്കുകയും അഗാധമായ അറിവിനാൽ ധലയ പ്രവർത്തിക്കുകയും ചെയ്തു. അങ്ങനെ ഖൈറ സഹകരണ സംഘത്തിന്റെ ത്രിമൂർത്തികൾ എന്ന പേരിൽ ഡോക്ടർ വി കുര്യനും ധലയെയും പ്രഭുവൻദാസ് പട്ടേലും അറിയാൻ തുടങ്ങി. ആനന്ദിലെ അദ്ദേഹത്തിന്റെ ജീവിതത്തിലേക്ക് കടന്നു വരികയും അദ്ദേഹത്തെയും കുടുംബത്തെയും ആഴത്തിൽ സ്പർശിക്കുകയും ചെയ്ത മറ്റൊരു വ്യക്തി മണിഭൻ പട്ടേലായിരുന്നു. സർദാർ വല്ലഭായ് പട്ടേലിന്റെ മകൾ. അസാധാരണമായ സത്യസന്ധതയും വിശ്വസ്തതയും പുലർത്തിയിരുന്ന മണിഭൻ പട്ടേൽ തന്റെ ജീവിതം അത്രയും സ്വന്തം പിതാവിന് വേണ്ടി സമർപ്പിച്ചു. ഒരു യഥാർത്ഥ ഗാന്ധിയനെ പോലെ സ്വന്തമായി നൂറ്റുണ്ടാക്കിയ ഗാന്ധി സാരികൾ മാത്രം ഉടുക്കുകയും 3rd ക്ലാസ് കമ്പാർട്ട്മെന്റുകളിൽ മാത്രം യാത്രയും ചെയ്തു. ഖൈറ സഹകരണ സംഘവുമായി യാതൊരു ഔപചാരിക ബന്ധമില്ലാഞ്ഞിട്ടും അവർ പതിവായി അവിടം സന്ദർശിച്ചിരുന്നു. തന്റെ പിതാവ് ഖൈറയിലെ പാൽ കർഷകരുടെ ക്ഷേമത്തിൽ എത്രമാത്രം താല്പര്യവാനായിരുന്നു എന്നറിയാമായിരുന്നതിനാൽ അവർ സഹകരണ സംഘവുമായി ബന്ധം നിലനിർത്തിയിരുന്നത്. സർദാർ വല്ലഭായ് പട്ടേലിന്റെ മകൾ എന്നതിനുപരി അവരുടെ സ്വഭാവ സവിശേഷതകൾ ആനന്ദിൽ എല്ലായ്പ്പോഴും അവരെ സ്വാഗതം ചെയ്തിരുന്നു. പുറമെ പൊതുവെ പരുക്കമായ സ്വഭാവമാണെങ്കിലും ആർദ്രമായ ഒരു സ്വഭാവത്തിന് ഉടമയാണ് അവരെന്ന് ഡോക്ടർ വി കുര്യന് മനസ്സിലായി. പിന്നീട് അവർ ഒറ്റ സുഹൃത്തുക്കളായി മാറി. 1953 ഏപ്രിലിൽ ന്യൂസിലൻഡിൽ നിന്നും ഇന്ത്യയിലേക്ക് മടങ്ങിയെത്തിയ അദ്ദേഹത്തിന്റെ മനസ്സു നിറയെ പുതിയൊരു ഡയറി പ്ലാന്റ് തുടങ്ങുന്നതിനെ കുറിച്ചും അവിടെ എരുമപ്പാലിൽ നിന്നും വാണിജ്യാടിസ്ഥാനത്തിൽ പാൽപ്പൊടി ഉൽപ്പാദിപ്പിക്കുന്നതിനെ കുറിച്ചുമുള്ള സ്വപ്നങ്ങളായിരുന്നു. എന്നാൽ വിധി അദ്ദേഹത്തിന് സന്തോഷകരമായ മറ്റൊന്നുകൂടി ആവിഷ്കരിച്ചിരുന്നു. അദ്ദേഹം അവിവാഹിതനായി തുടരുന്നതിൽ വളരെയധികം ആകുലയായിരുന്നു അദ്ദേഹത്തിന്റെ അമ്മ. ഒരു വിവാഹത്തിനായി നിർബന്ധിച്ചുകൊണ്ടിരുന്നു. എന്നാൽ അറേഞ്ച് മാരേജ് എന്ന കൺസെപ്റ്റിനോട് താല്പര്യമില്ലാതിരുന്ന അദ്ദേഹം അമ്മയുടെ ഇത്തരം നിരന്തര ശ്രമങ്ങളെ ചെറുത്തുകൊണ്ടിരുന്നു. എന്നാൽ വീട്ടുകാർ തനിക്കായി കണ്ടെത്തിയ പെൺകുട്ടിയെ കാണാൻ എത്രയും വേഗം തൃശൂരിലെത്തിച്ചേരണമെന്ന് തന്റെ ജ്യേഷ്ഠ സഹോദരൻ ശാഠ്യം പിടിച്ചപ്പോൾ അദ്ദേഹത്തിന് എതിർക്കാനായില്ല. അവിവാഹിതനായി തന്നെ തിരികെ എത്തുമെന്ന് ഉറപ്പിച്ചുകൊണ്ട് അദ്ദേഹം 1953 മെയ് അവസാനത്തോടുകൂടി തൃശൂരിലേക്ക് വണ്ടി കയറി. സൂസൻ മോളി പീറ്റർ എന്നായിരുന്നു വീട്ടുകാർ അദ്ദേഹത്തിനു വേണ്ടി കണ്ടെത്തിയ പെൺകുട്ടിയുടെ പേര്. ഡോക്ടർ വി കുര്യന്റെ പിതാവും സൂസൻ മോളി പീറ്ററിന്റെ പിതാവും ഡോക്ടേഴ്സ് ആയിരുന്നു. ഇരുവരും സഹപാഠികളുമായിരുന്നു.
കുടുംബങ്ങൾ തമ്മിൽ ഇത്രയധികം അടുപ്പമുണ്ടായിരുന്നിട്ട് കൂടി സൂസൻ മോളി പീറ്ററും ഡോക്ടർ വി കുര്യനും തമ്മിൽ അതുവരെ കണ്ടിട്ടുണ്ടായിരുന്നില്ല. സൂസൻ മോളി പീറ്ററിനെ കണ്ടതിന് ശേഷം താൻ അവരെ വിവാഹം കഴിക്കാതെ ആനന്ദിലേക്ക് മടങ്ങുകയില്ല എന്ന് അദ്ദേഹം രണ്ടു വീട്ടുകാരെയും അറിയിച്ചു. ആദ്യ കൂടിക്കാഴ്ചയിൽ അസാധാരണമായ രീതിയിൽ അസ്വസ്ഥനായിരുന്ന അദ്ദേഹം മുഴുവൻ സമയവും താൻ അമ്മയെപ്പോലെ കാണുന്ന മണിബെൻ പട്ടേലിനെ കുറിച്ച് മാത്രമായിരുന്നു അവരോട് സംസാരിച്ചത്. ദലൈയും ത്രിഭുവൻദാസും വിദേശയാത്രയ്ക്ക് പുറപ്പെടുന്നതിന് മുമ്പേ ആനന്ദിലേക്ക് തിരികെ പോകണമെന്നതിനാൽ 2 ആഴ്ചയ്ക്കുള്ളിൽ വിവാഹം നടത്തണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. അങ്ങനെ തിരക്ക് പിടിച്ച ക്രമീകരണങ്ങളായിരുന്നിട്ട് കൂടി യാതൊരുവിധ പോരായ്മകളും കൂടാതെ എല്ലാം ഭംഗിയായി നടന്നു. അങ്ങനെ 1953 ജൂൺ 15 തീയതി തൃശൂർ കോളനിയിലെ ഓൾ സെയിൻസ് CSI പള്ളിയിൽ വെച്ച് അവരിരുവരും വിവാഹിതരായി. വിദേശയാത്രയ്ക്കായി ബോംബെയിലെത്തുന്ന ദലയെയും ത്രിഭുവൻദാസിനെയും അവിടെ വെച്ച് കാണേണ്ടിയിരുന്നതിനാൽ വിവാഹ ദിവസം വൈകിട്ട് തന്നെ അവരിരുവരും ബോംബെയിലേക്ക് തിരിച്ചു. ശേഷം ബോംബെയിൽ നിന്നും ആനന്ദിലേക്ക് വണ്ടി കയറി. വളരെ പെട്ടെന്ന് നിശ്ചയിക്കപ്പെട്ട വിവാഹമായിരുന്നതിനാൽ അദ്ദേഹത്തിന് സഹപ്രവർത്തകരാരെയും തന്നെ അറിയിക്കാൻ സാധിച്ചില്ല. അതുകൊണ്ട് തന്നെ റെയിൽവേ സ്റ്റേഷനിൽ നവവധുവിനെ സ്വീകരിക്കാൻ ആരുമുണ്ടായിരുന്നില്ല. എല്ലായ്പ്പോഴും മണിബെൻ പട്ടേലിന് ഡോക്ടർ വി കുര്യനോട് വലിയ സ്നേഹമായിരുന്നുവെങ്കിലും വിവാഹശേഷം അവർ വീട്ടിലെ ഒരംഗമായി മാറി. അവരിരുവർക്കും മണിബെൻ പട്ടേൽ അമ്മയെ പോലെയായിരുന്നു. മോളി പീറ്ററിനെ തന്റെ ചിറകിനു കീഴിലാണ് അവർ കൊണ്ടു നടന്നത്. മണിബെന്നു പുറമെ അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളായ RH വെരിയവായും അദ്ദേഹത്തിന്റെ ഭാര്യ സെറീനയും മോളി പീറ്ററിന് പുത്രി നിർവിശേഷമായ സ്നേഹമാണ് നൽകിയിരുന്നത്. അവരെ പോലെയുള്ളവർ ആനന്ദിൽ ഉണ്ടായിരുന്നതിനാൽ മാത്രമാണ് തന്റെ ആളുകളിൽ നിന്നും അകന്നു കഴിയേണ്ടി വന്നിട്ടും മോളി പീറ്ററിന് ഒറ്റപ്പെടൽ അനുഭവപ്പെടാതിരുന്നത്. അദ്ദേഹം യാത്രയിലായിരിക്കുന്ന വേളകളിൽ അവർ മോളി പീറ്ററിനെ അവരുടെ വീട്ടിലേക്ക് കൊണ്ടുപോകുമായിരുന്നു. പോൾസൺ ഡയറിയിലെ ഒരു ഉദ്യോഗസ്ഥനായിരുന്നിട്ടുകൂടി വെരിയവായ്ക്ക് ഡോക്ടർ വി കുര്യനോടും കൈറ സഹകരണ സംഘത്തിന്റെ പ്രവർത്തനങ്ങളോടും വലിയ മതിപ്പായിരുന്നു. അത്യധികം ശാന്ത സ്വഭാവക്കാരിയായിരുന്നു മോളി പീറ്റർ. ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾക്കിടയിലും താൻ വിവാഹിതനാവാൻ പാടില്ലായിരുന്നുവെന്നും അങ്ങനെയാണെങ്കിൽ തന്റെ വീട്ടിൽ മോളി പീറ്റർ കൈയടക്കിയിരിക്കുന്ന സ്ഥലം കൂടി സഹകരണ സംഘത്തിന്റെ ഔദ്യോഗിക സന്ദർശകർക്ക് നൽകാമായിരുന്നുവെന്നും അദ്ദേഹം പരാതിപ്പെടുമായിരുന്നു. എന്നാൽ തന്റെ സൗമ്യമായ പെരുമാറ്റത്തിലൂടെയും അസൂയാവഹമായ ആന്തരിക ശക്തിയിലൂടെയും അദ്ദേഹത്തിന്റെ അക്ഷമയെയും അസഹിഷ്ണുതയെയും നേരിടുകയാണ് മോളി പീറ്റർ ചെയ്തിരുന്നത്. കൈറ സഹകരണ സംഘം വളർന്നുകൊണ്ടേയിരുന്നു. ശീതകാലത്ത് അധികമായി ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന പാൽ ഉപയോഗിക്കുന്നതിനായി സ്വന്തമായി പാൽപ്പൊടി നിർമ്മിച്ചു തുടങ്ങണമെന്നവർ തീരുമാനിച്ചു. ബോംബെ മിൽക്ക് കമ്മീഷണറായ കുറോദി ആനന്ദിൽ നിന്നുള്ള അധിക പാൽ വരവിനെ അട്ടിമറിക്കാനുള്ള തന്റെ ശ്രമങ്ങളെ മറിക്കുവാനായി യുണിസെഫ് പ്രതിനിധികളെ ആനന്ദിലേക്ക് കൊണ്ടുവന്നു. ആനന്ദിലെ സ്ഥിതിഗതികൾ മനസ്സിലാക്കിയ യുണിസെഫ് പ്രതിനിധികൾ പാൽപ്പൊടി ഉൽപ്പാദിപ്പിക്കാനുള്ള ഉപകരണങ്ങൾ 5 വർഷത്തേക്ക് ഗർഭിണികൾക്കും കുഞ്ഞുങ്ങൾക്കുമുള്ള സൗജന്യ പാൽ വിതരണം എന്ന ഉപാധിയോടെ നൽകാമെന്ന് സമ്മതിച്ചു. എന്നാൽ ഇന്ത്യയിൽ ഏറ്റവും അധികം ലഭിച്ചിരുന്നത് എരുമപ്പാലായിരുന്നു. എരുമപ്പാലിൽ നിന്നും പാൽപ്പൊടി ലോകം അസാധ്യമെന്ന് മുദ്രകുത്തിയ കാര്യം. ഡോക്ടർ വി കുര്യനും ഹരിചൻ ദലയും അത് സാധ്യമാക്കിയിട്ട് 1/2 നൂറ്റാണ്ട് പിന്നിട്ടിരിക്കുന്നു. ആ സമയത്ത് ഡയറിക്ക് സ്വന്തമായ ഒരു അതിഥി മന്ദിരം ഉണ്ടായിരുന്നില്ല എന്നതിനാൽ കൈറ സഹകരണ സംഘത്തിന്റെ അനൗപചാരിക മന്ദിരമായി കണക്കാക്കപ്പെട്ടിരുന്നത് അദ്ദേഹത്തിന്റെ വീടായിരുന്നു. അതിനാൽ തന്നെ എല്ലായ്പ്പോഴും വീട്ടിലേക്ക് സന്ദർശകരുടെ നിരന്തര പ്രവാഹമുണ്ടായിരുന്നു. അവർക്കൊക്കെ ഭക്ഷണവും മറ്റ് സൗകര്യങ്ങളും നൽകുകയും വേണ്ടിയിരുന്നു. അതിവേഗം വളരുന്ന ഡയറിയുടെ പ്രവർത്തനങ്ങളിൽ പൂർണ്ണമായും മുഴുകിയിരുന്ന ഡോക്ടർ വി കുര്യന് വീട്ടുകാര്യങ്ങൾ ശ്രദ്ധിക്കുവാനോ വ്യക്തിജീവിതം ആസ്വദിക്കുവാനോ കഴിഞ്ഞിരുന്നില്ല. അതിനാൽ എല്ലാം തനിയെ നോക്കി നടത്താൻ മോളി പീറ്റർ നിർബന്ധിതയായി. എങ്കിലും യാതൊരു പരിഭവവും കൂടാതെ വളരെ സന്തോഷത്തോടെ അവർ കാര്യങ്ങൾ നടത്തിക്കൊണ്ടുപോയി. ഇതിന് മോളി പീറ്ററിനെ സഹായിച്ചത് മണിബെൻ പട്ടേലായിരുന്നു. മോളി പീറ്ററിന് മണിബെൻ പട്ടേൽ ആദ്യകാലത്ത് നൽകിയൊരു ഉപദേശം ഇങ്ങനെയായിരുന്നു: നിങ്ങൾ കുര്യന്റെ 2ാം ഭാര്യയാണ് എന്ന കാര്യം എല്ലായ്പ്പോഴും ഓർമ്മിച്ചുകൊള്ളുക. അയാളുടെ ആദ്യ ഭാര്യ ഡയറി തന്നെയാണ്. അതൊരിക്കലും മറക്കരുത്. അതോർത്ത് അസൂയ തോന്നി ദുഃഖിക്കുകയുമരുത്. നിങ്ങളുടെ ഭർത്താവിനെ അയാളുടെ ആദ്യ ഭാര്യയിൽ നിന്നും തട്ടിയെടുക്കാൻ ഒരിക്കലും ശ്രമിക്കരുത്.